ഇന്ന് നമ്മൾ പോയത് ജപ്പാനിലെ ടൊച്ചിങ്കി പ്രിഫെക്ചറിലെ നിക്കോ നാഷണൽ പാർക്കിലേക്കാണ് കേട്ടോ. ഓട്ടം സീസൺ ആയതുകൊണ്ട് തന്നെ പോകുന്ന വഴിയെല്ലാം നല്ല രീതിയിൽ കളർ ചേഞ്ച് ആയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അങ്ങോട്ടേക്കുള്ള യാത്രയും ഒരു പോസിറ്റീവ് വൈബ് തന്നെയായിരുന്നു. ഒരുപാട് പേര് ഇങ്ങോട്ടേക്ക് നടന്നും സൈക്കിളിലും ഒക്കെ പോകാറുണ്ട് കേട്ടോ. മലമുകളിലൂടെ ഇതുപോലുള്ള വഴികളിലൂടെയൊക്കെയാണ് നമുക്ക് പോവേണ്ടത്. അവസാനം നമ്മൾ ചെന്നെത്തിയത് ചൂസെഞ്ചി എന്ന് പറയുന്ന ലേക്കിലാണ് കേട്ടോ. ഈ ലേക്കിൽ ഒരുപാട് ബോട്ടിങ് ആക്ടിവിറ്റീസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു ടൈപ്പ് ബോട്ടാണ് ഇതൊരു പെഡൽ സ്റ്റാൻഡിങ് ബോട്ടാണ്. ഏതാണ്ട് 20,000 വർഷത്തോളം പഴക്കമുണ്ട് ഈ തടാകത്തിന്. ഇതിനടുത്തായിട്ട് ഒരുപാട് വാട്ടർഫോൾസ് കാണാനുണ്ടായിരുന്നു.